തെറ്റായ രീതികളെ ശക്തിയുക്തം എതിർക്കുവാനും അത് സമൂഹത്തിൽ അറിയിക്കുവാനും മാധ്യമപ്രവർത്തകർക്ക് സാധ്യമാവണമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പൊതുമരാമത്ത് വകുപ്പ് ചെയ്യുന്ന പ്രവർത്തികളുടെ സുതാര്യതയും പ്രാധാന്യവും കൂടി ജനങ്ങളിലെത്തിക്കുവാൻ മാധ്യമങ്ങൾക്കാവണമെന്നും അദ്ദേഹം പറഞ്ഞു. കാലഘട്ടത്തിന്റെ പ്രാധാന്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ മാധ്യമങ്ങൾക്കാവണം. പൊതുമരാമത്ത് വകുപ്പ് ചെയ്യുന്ന പ്രവർത്തികളുടെ സുതാര്യതയും പ്രാധാന്യവും കൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങൾക്ക് സാധിക്കണമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിൻ്റെ പല പ്രവർത്തികളുടെയും സുതാര്യതയും അതിൻ്റെ പ്രാധാന്യവും എത്രത്തോളം നമ്മുടെ നാട് അറിഞ്ഞിട്ടുണ്ട്? ഒരു മന്ത്രിയായതിനു ശേഷമാണ് ചില കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സമൂഹം കഴിഞ്ഞ ഒരാഴ്ചയായി ചർച്ചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഡിഫക്റ്റ് ലയബിലിറ്റി പീരീഡ്, പരിപാലന കാലാവധി, അതിപ്പോൾ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. പലരും അത് പുതുതായി അറിയുന്നതാണ്. ഞാൻ ഉൾപ്പെടെ പലരും ഇപ്പോൾ ഒരു റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ, പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ, കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിനൊരു പരിപാലന കാലാവധിയുണ്ട് തുടങ്ങിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അറിയുന്നതാണ്. യഥാർത്ഥത്തിൽ ഇത് നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ നമ്മുടെ നാട് അറിയുകയും നാട് ഇടപെടുകയും ചെയ്യേണ്ട വിഷയമാണ്. കണ്ണൂർ പ്രസ് ക്ലബ്ബും ദേശാഭിമാനി എംപ്ലോയീസ് വെൽഫെയർ അസോസിയേഷനും സംയുക്തമായാണ് രാജീവൻ കാവുമ്പായി സ്മാരക പത്രപ്രവർത്തക അവാർഡ് ഏർപ്പെടുത്തിയത്. അവാർഡിന് അർഹനായ മലയാള മനോരമ കൊച്ചി യൂണിറ്റിലെ സീനിയർ സബ് എഡിറ്റർ എം ഷജിൽകുമാറിന് മന്ത്രി പുരസ്കാരം കൈമാറി. സത്യത്തിൽ രാജീവിന്റെ ആത്മാവിനെ ഒരു ആഹ്ലാദിക്കാവുന്ന ഒരു എനിക്ക് കൃത്യമായിട്ട് അത് റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. രാജീവന്റെ ഈ അവാർഡ് വാങ്ങുമ്പോൾ മറ്റേത് വാങ്ങിച്ച അവാർഡിനേക്കാൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞു തുടങ്ങിയത് ഇതൊരു വൈകാരികമായ ഒരു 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 ചടങ്ങ് കൂടിയാണ് എന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. കാരണം പത്രപ്രവർത്തനത്തിന്റെ ഒരു ഇതിലോട്ട് ഇറങ്ങിയിട്ട് അതിനെ അങ്ങ് ആസ്വദിച്ച് സാമൂഹിക പ്രതിബദ്ധതയോടെ മാധ്യമപ്രവർത്തനം നടത്തിയ യുവ പത്രപ്രവർത്തകനായിരുന്നു രാജീവൻ കാവുമ്പായി എന്ന മന്ത്രി അനുസ്മരിച്ചു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എ കെ ഹാരിസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശാന്ത് പുത്തലത്ത്, രാജീവൻ കാവുമ്പായിയുടെ സഹോദരൻ രാധാകൃഷ്ണൻ, കെ രാജീവൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കണ്ണൂർ.